ആദ്യമേ തന്നെ ശ്രീ ദുർഗാ സപ്തശ്ലോകി ജപിച്ചതിന് ശേഷം മൂർത്തി രഹസ്യം ദേവി മഹാത്മ്യത്തിലേക്ക് വരാം. മൂർത്തി രഹസ്യം ആദ്യം ശ്രീ ദുർഗാ സപ്തശ്ലോകി. ഓം ജ്ഞാനിനാം അഭിച്ഛേദാംസി ദേവീ ഭഗവദീസ ബലാദാഹൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി ദുർഗേ സ്മൃതാഹരസി ഭീതിമശേഷജന്തു സ്വസ്തേ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണീ കാതുധന്യാ സർവോപകാരകരേണായ സദാർദ്രചിത്താ സർവമംഗളമാംഗല്യേ ശിവേ സർവാർദ്ധസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണേ നമോസ്തുതേ ശരണാഗത ദീനാർത്ഥപരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവീ നാരായണേ നമോസ്തുതേ സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവീ ദുർഗേ ദേവീ നമോസ്തുതേ സർവബാധാ പ്രശമനം ത്രൈലോക്യാസ്യ അഖിലേശ്വരീ ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരിവിനാശനം രോഗാനശേഷാനപഹംസി ദുഷ്ടാ രുഷ്ടാദു കാമാൻ സകലാനഭീഷ്ടാൻ ത്വമാശ്രിതാനാം ന വിപന്നാരാണാം ത്വമാശ്രിതാ ഹ്യാശ്രയതാം പ്രയാന്തി. ഇതി ശ്രീ ദുർഗാ സപ്തശ്ലോകീ സമ്പൂർണ. ഇനി നമുക്ക് മൂർത്തി രഹസ്യം വരാം. രഹസ്യത്രയത്തിലെ അവസാനത്തേതാണ് മൂർത്തി രഹസ്യം. ഓം നമ ചണ്ഡികായൈ അധാ മൂർത്തി രഹസ്യം. ഓം ഋഷിരുവാച. ഋഷി പറഞ്ഞു, പറയാണ് ഋഷി പറയാണ് ഒന്നാമത്തെ ശ്ലോകം. നന്ദാ ഭഗവതി നാമ യാ ഭവിഷ്യതി നന്ദജ സാ സ്തുതാ പൂജിതാ ഭക്ത്യാ വശീകുര്യാ ജഗത്രയം. നന്ദാ ഭഗവതി നാമ, നന്ദാ ഭഗവതി എന്ന പേരോടുകൂടിയ ദേവി, നന്ദജ ഭവിഷ്യതി നന്ദഗോപരുടെ പുത്രിയായി അവതരിക്കുമോ ആ ദേവി, ഭക്ത്യാ പൂജിതാ സ്തുത ഭക്തിയോടുകൂടി പൂജിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ചെയ്താൽ ജഗത്രയം വശീകൂരിയാൽ മൂന്ന് ലോകങ്ങളും വശീകരിക്കപ്പെടും. നന്ദഗോപരുടെ പുത്രിയായി നന്ദ എന്ന പേരോടുകൂടി അവതരിക്കുന്ന ആ ദേവി, ആ ദേവിയെ ഭക്തിയോടുകൂടി പൂജിക്കുകയും സ്തുതിക്കുകയും ചെയ്താൽ ആ അങ്ങനെ ചെയ്യുന്നവർക്ക് മൂന്ന് ലോകങ്ങളും വശത്തായി ഭവിക്കും എന്നർത്ഥം. ഇനി നോക്കി. കനകോത്തമ കാന്തീസ സുഗാന്തി കനകാംബരാ ദേവീ കനകവർണാഭ കനകോത്തമ ഭൂഷണ. ആ ദേവി, ആ നന്ദാദേവി കനകം കനകോത്തമ കാന്തി, കനകം പോലെ ഉത്തമമായ കാന്തിയോടുകൂടിയാലും കനകം സ്വർണം. സുഗാന്തി കനകാംബരം ഏറ്റവും ശോഭയോടുകൂടിയ ഇതുമാണ്. കനകാവർണാഭ സ്വർണ നിറത്തോടുകൂടിയവളാണ്. കനകോത്തമ ഭൂഷണ സ്വർണമയമായ ഉത്തമാഭരണങ്ങളോടുകൂടിയവളുമാണ് ആ നന്ദാദേവി. കനകം പോലെ ഉത്തമയോടുകൂടിയവളും ഏറ്റവും ശോഭയോടുകൂടിയവളും സ്വർണ നിറത്തോടുകൂടിയവളും സ്വർണമയമായി ശ്രേഷ്ഠമായിരിക്കുന്ന ആഭരണങ്ങളോട് കൂടിയവളുമാണ് ആ നന്ദാദേവി. കമലാങ്കുശാബ്ജൈ അലംകൃത ചതുർഭുജ ഇന്ദിരാ കമലാലക്ഷ്മി സാശ്രീ രുക്മാംബുജാസന. കമല അങ്കുശ പാശാബ്ജൈ, താമരപ്പൂവ്, തോട്ടി, കയറ്, ശംഖ് ഇവകളെ കൊണ്ട് അലംകൃത ചതുർഭുജ, അലങ്കരിക്കപ്പെട്ട ചതുർഭുജങ്ങളോടുകൂടി, നാല് കൈകളോടുകൂടിയവളും. രുക്മാംബുജാസന തങ്കത്താമരയിൽ, രുക്മം തങ്കം, രുക്മാംബുജം തങ്കത്താമരയിൽ സ്ഥിതി ചെയ്യുന്നവളും. ഇന്ദിരാ കമല, ഇന്ദിരയും കമലയും ലക്ഷ്മിയും ശ്രീയുമാകുന്നു ആ ദേവി. താമരപ്പൂവ്, തോട്ടി, കയറ്,
ശംഖ ഇവകളോടുകൂടി അലങ്കരിക്കപ്പെട്ട നാല് കൈകളോടുകൂടിയവളും സ്വർണ താമര സ്തുതി എന്നവളുമാകുന്നു. ഇന്ദ്രിയും കമലയും ലക്ഷ്മിയും സ്ത്രീയുമാകുന്നു. നാമ ദേവി പ്രോക്തമയാനക തസ്യാസ്വരൂപം വക്ഷ്യാമി ശൃണു സർവഭയാവഹം. അനഘ അല്ലയോ പാപമില്ലാത്തവനെ, മയാ എന്നാൽ രക്തദന്തിക നാമ ആ രക്തദന്തിക എന്ന പേരോടുകൂടിയ ആ ദേവി പ്രോക്തം യാതൊരു ദേവി പ്രയപ്പെടുന്നവോ ആ ദേവിയുടെ സർവഭയാവഹം സർഗല ഭയങ്ങളെ നശിപ്പിക്കുന്നതായ സ്വരൂപം വക്ഷ്യാമി ശൃണു ആ ആകൃതിയെ പറയാം കേട്ടാലും സർവഭയങ്ങളെയും നശിപ്പിക്കുന്ന ആ രക്തദന്തിക എന്ന പേരായ ദേവിയുടെ എന്ന പേരോടുകൂടിയ ദേവിയുടെ ആ ആകൃതിയെ പറയാം അതിനെ കേട്ടാലും എന്ന് പറഞ്ഞിട്ട് അഞ്ച് ആറ് ശ്ലോകങ്ങള് മൂർത്തി രഹസ്യത്തില് ആ ദേവിയുടെ വർണ്ണനയാണ് നോക്കാം. രക്താംബര രക്തവർണ രക്ത സർവാംഗഭൂഷണ രക്തായുധ രക്തനേത്ര രക്തകേശാദിഭൂഷണ രക്താതീക്ഷണാനഗ രക്തദശന രക്താന്തിക പതിം നാരിവനാരുക്ത ദേവീ ഭക്തം ഭജേ ജനം. ആ രക്താംബര രക്തനിറത്തിലുള്ള വസ്ത്രത്തോടുകൂടിയതും രക്തവർണ രക്തവർണത്തോടുകൂടിയവളും രക്ത സർവാംഗഭൂഷണ ചുവന്ന നിറത്തോടുകൂടിയ സർവാംഗ ആഭരണങ്ങളോടുകൂടിയവളും രക്തായുധ രക്തനിറത്തിലുള്ള ആയുധങ്ങളോടുകൂടിയവളും രക്തനേത്ര ചുവന്ന കണ്ണുകളോടുകൂടിയവളും രക്തകേശ രക്തനിറത്തിലുള്ള തലമുടിയോടുകൂടിയവളും അതിഭീഷണ അത്യന്തം ഭയത്തെ ചെയ്യുന്നവളും അതിതീക്ഷണ നഖ മൂർച്ചയുള്ള ചുവന്ന മൂർച്ചയുള്ള നഖത്തോടുകൂടിയവളും രക്തദർശന ചുവന്ന പല്ലുകളോടുകൂടിയവളുമായ ആ രക്തദന്തികാദേവി ഭക്തം ജനം ഭക്തവാനായ ഭക്തനായ ജനത്തെ നാരീ ഉത്തമയായ സ്ത്രീ പതിയും ഭർത്താവിനെ എന്ന പോലെ അനുരക്ത അനുരാഗത്തോടുകൂടിയവളായി ഭജിക്കും. നന്നായി ആ ഭക്തനെ ദേവി സംരക്ഷിക്കും. അപ്പോ ആ ദേവി രക്തനിറത്തോടുകൂടിയവളാണ് രക്തനിറത്തിലുള്ള ആയുധത്തോടുകൂടിയവളാണ് ചുവന്ന കണ്ണുകളോടുകൂടിയവളാണ് ചുവന്ന തലമുടിയോടും ചുവന്ന മൂർച്ചയുള്ള നഖങ്ങളോടും ചുവന്ന പല്ലുകളോടും കൂടിയവളാണ് അവൾ ഏറ്റവും ഭയത്തെ ചെയ്യുന്നതായ ആ രക്തദന്തിക എന്ന് പറയുന്ന ദേവി എല്ലാ ഭക്തന്മാരെയും വളരെ ഭംഗിയായി സംരക്ഷിക്കപ്പെടും എന്നർത്ഥം. അവരെ ഭജിച്ചാൽ ആ ദേവിയെ ഭജിച്ചാൽ ഇനി ഏഴ് എട്ട് ശ്ലോകം നോക്കി. വസുദേവ വിശാലാസ സുമേരുയുഗളസ്തനെ ദീർഘൗലംബാവതി സ്ഥൂലൗ താവതീവ മനോഹരൗ കർക്കശാവതി കന്ദൗതൗ സർവാനന്ദപയോനിധി ഭക്താൻ സംപായോ ദേവി സർവകാ സർവകാമദുഃഖൗ സ്തനൗ. സ ആ രക്തനന്ദികാ ദേവി വസുധ ഇവ ഭൂമി എന്ന പോലെ വസുധ എന്ന പോലെ വിശാല വിസ്താരമുള്ള ശരീരത്തോടുകൂടിയവളും സുമേരുയുഗളസ്തനി രണ്ട് മഹാമേരുപർവ്വതങ്ങളെപ്പോലെ സ്തനങ്ങളോടുകൂടിയവളും സുമേരു യുഗളസ്തനി തൗ ആ സ്തനങ്ങൾ ദീർഘവും ലംബവും ദീർഘങ്ങളും ലംബങ്ങളായളും അതിസ്ഥൂലവും ഏറ്റവും തടിച്ചിരിക്കുന്നവയും അതീവ മനോഹരവും അത്യന്ത മനോഹരവുമാകുന്നു ആ ദേവി കർക്കശവും കഠിനങ്ങളും അതികാന്തവും അത്യന്തം കാന്തിയോടുകൂടിയവളും സർവാനന്ദോഭയോധിനി സർവാനന്ദ രസങ്ങളാകുന്ന ക്ഷീരങ്ങൾക്ക് ഇരിപ്പിടമായിട്ടുള്ളവളും സർവകാമദുഃഖവും സർവാഭീഷ്ടങ്ങളെയും ദുഃഖവും കൊടുക്കുന്നവളുമായ തൗസരോ ആ സ്ഥലങ്ങളെ ഭക്താൻ സംഭയേൽ ഭക്തന്മാരെ പാനം ചെയ്യിക്കും എന്ന് പറഞ്ഞാൽ സർവഭീഷ്ടങ്ങളും ആ ദേവി ഭക്തനായിട്ട് നൽകും. ഒരമ്മ മകളിനും മക്കൾക്ക് നൽകുന്ന സ്നേഹത്തോടുകൂടി ദേവി സർവവും തന്റെ ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കും എന്നർത്ഥം.
ഇനി 9 10 നോക്കി ഗഡ്ഗം പാത്രം ച മുസലം ലാംഗലം ച ബിബർത്തീസ ആഖ്യാദാരക്ത ചാമുണ്ട ദേവി യോഗേശ്വരീതിജ അനയാ വ്യാപ്തമഖിലം ജഗസ്താവര ജംഗമം ഇമാംയ പൂജയേത് ഭക്ത്യാ സവാപ്നോതി ചരാചരം സാ ഗഡ്ഗപാത്രം ച മുസലം ആ രക്തദന്തികാ ദേവി വാള് മധുപാനപാത്രം ഉലക്ക എന്നാണ് ഗഡ്ഗപാത്രം ച മുസലം ലാംഗലം ച ബിബർത്തി കലപ്പ ഇവയെ ധരിച്ചുകൊണ്ട് ദേവി രക്തജമുണ്ട ആ രക്തജാമുണ്ട എന്ന ദേവി യോഗേശ്വരി ദിജ യോഗേശ്വരി എന്നും അജ്ഞാത പറയപ്പെടുന്നു ആ രക്തജാമുണ്ട ദേവിയെ യോഗേശ്വരി എന്നും പറയപ്പെടും അനയ ഈ ദേവിയാൽ അഖിലം സ്ഥാവര ജംഗമം എല്ലാ സരാചര സ്വരൂപമായ ജഗൽ വ്യാപ്തം ജഗത്തും വ്യാപിക്കപ്പെട്ടിരിക്കുന്നു യാ ഭക്ത യാതൊരു ഭക്തിയോടുകൂടി ഇമാം പൂജയെ ഈ ദേവിയെ പൂജിക്കുന്നവോ സാവൻ ചരാചരം വ്യാപ്തോടി ചരാചരങ്ങളെയും വ്യാപിക്കുന്നു ഈ ദേവിയെ ഈ രക്തദന്തികാ ദേവിയെ വാള് മധുപാനപാത്രം ഉലക്ക കലപ്പ ഇവയെ ധരിപ്പിച്ചിരിക്കുന്നവളും രക്തജാമുണ്ട എന്നും യോഗേശ്വരി എന്നും പറയപ്പെടുന്നവളുമായ ആ ചരാചര സ്വരൂപമായി ഈ ജഗത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ ദേവിയെ ഭജിക്കുന്നവൻ അത്യന്തം കീർത്തിമാനായി ഭവിക്കും ഈ ചരാചരത്തെ പ്രാപിക്കുന്ന അവൻ അത്രത്തോളം കീർത്തി ഉണ്ടാവും എന്നർത്ഥം. 11 അധീദേയ ഇമം നിത്യം രക്തദന്ത്യാവപുസ്തവം തംസാ പരിചരേ ദേവി പദേം പ്രിയമിവാംഗന യാ നിത്യം യാതൊരുവനാണോ ദിവസം തോറും രക്തദന്തി ആ രക്തദന്താ ദേവികയുടെ ഇമം വപുസ്തവം ഈ വപുസ്തോത്രത്തെ അതീതെ പിന്നെയും പാനം ചെയ്യുന്നതായി ദേവി സ്തോത്രത്തെ പിന്നെയും പാനം ചെയ്യുന്നത് പിന്നെയും ജപിക്കുന്നവൻ പാഠം ചെയ്യുന്നവൻ സാ ദേവീത്ത ആ ദേവി അങ്ങനെ പാഠം ചെയ്യുന്നവനെ അങ്കന ഉത്തമയായ തരുണി പ്രിയംപതിയും ഇവ ഇഷ്ടയായ ഭർത്താവിനെ എന്ന പോലെ പരിചരിക്കും. ദേവി എല്ലാ അർത്ഥത്തിലും ദേവി ഭക്തന്മാരെ പരിചരിക്കും എന്നർത്ഥം. ഭക്തന്റെ ദാസനായി തീരും ദേവി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയല്ലേ, അമ്മ മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നതല്ലേ? ശരിക്കും അമ്മ മക്കളുടെ ദാസനായി തീരുകയല്ലേ ചെയ്യുക, ദാസിയായി തീരുകയല്ലേ ചെയ്യുക ശരിക്കും? കാര്യം അമ്മയ്ക്ക് മക്കൾ ദാസീനസ്ഥാനം അല്ല കൊടുക്കുക, പക്ഷേ മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്ന അമ്മ ദാസിയെ പോലെ പെരുമാറുകയല്ലേ ചെയ്യുന്നത്? പക്ഷെ മക്കൾക്കൊരിക്കലും അമ്മ ദാസിയല്ല. അതേപോലെ തന്നെ ദേവി വളരെ ഇതോടുകൂടി ഭക്തന്മാർക്ക് വേണ്ടി തൻ്റെ എല്ലാം സമർപ്പിക്കപ്പെടും. ആ ഭക്തന്റെ സർവ്വ ഇഷ്ടങ്ങളെയും അറിഞ്ഞ് ദേവി ആ ഭക്തന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകും. ഇനി 12-13 നോക്കാം. ശകാംഭരീ നീലവർണ നീലോൽപല വിലോചന ഗംഭീരനാഭീ ത്രിവലി വിഭൂഷിത തനുദരേ സുകർക്കശ സമോത്തുംഗ വൃത്തപീന ഘനസ്തനേ മുഷ്ടീം ശിലി മുഖാപൂർണം കമലം കമലാലയ. ശകാംബരി ആ ശകാംബരി ദേവി നീലവർണ ഇന്ദ്രനീലവർണത്തോടുകൂടിയവളും നീലോൽപ്പന്ന വിലോചന കരിങ്കൂവളത്തിന്റെ ഇതള പോലുള്ള നേത്രങ്ങളോടുകൂടിയവളും ഗംഭീരനാഭി അഗാധമായ നാഭിയോടുകൂടിയവളും ത്രിവലി വിഭൂഷണ തനുതിരിയും ത്രിവലികളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട കൃശമായ ഉദാരങ്ങളെ ഉദരത്തോടുകൂടിയവളും സുകർക്കശ സമോത്തുംഗ വൃത്തപീന ഘനസ്ഥനെ ഏറ്റവും കഠിനങ്ങളായ തുല്യങ്ങളായി ഉന്നതങ്ങളായി വൃത്തങ്ങളായി തടിച്ചവയായി ഘനങ്ങളോടുകൂടിയിരിക്കുന്ന സ്ഥലങ്ങളോടുകൂടിയവളുമായിരിക്കുന്നു ഈ ദേവി. ദേവി ഉത്തങ്കാംഗങ്ങളോടുകൂടിയവയായിരിക്കുന്നു. ദേവി ഉത്തമാംഗയാണ് എന്നർത്ഥം. പിന്നെയോ മുഷ്ടി ഇനി മുഷ്ടിം ശിലി മുഖാപൂർണം കമലം കമലാലയ പുഷ്പവല്ലവ മൂലാദി ഫലാഢ്യാം ശാഖസഞ്ചയം കാമ്യാനന്ദരസൈർയുക്തം ക്ഷുത്രുൻ മൃത്യുജ്വരാപകം കാർമുകം ച സ്ഫുരത്കാന്തി
बिभ्रदे परमेश्वरे കമലാലയാ പരമേശ്വരി ആ പത്മാസനത്തിലിരിക്കുന്ന പരമേശ്വരിയായ ദേവി ആ പത്മാസനവാസിയായ ദേവി ശീലിമുഖാപൂർണ്ണ മുഷ്ടിയും ബാണപൂർണമായ മുഷ്ടിയോടും കമലം താമരപ്പൂവും കയ്യിൽ മുഷ്ടിയിൽ ബാണമേന്തിക്കൊണ്ടിരിക്കുന്നതും കമലം താമരപ്പൂവോണ്ടുള്ളതും കാമാനാന്തര സയുക്തം ആഗ്രഹിക്കപ്പെടുവാൻ യോഗ്യമായ അനേക രസങ്ങളോടുകൂടിയവളും ശത്രു മൃത്യുചൊരാവകം വിശപ്പ് ദാഹം മരണം ജ്വരം എന്നിവയെ നശിപ്പിക്കുന്നവളും പുഷ്പവല്ലവ മൂലാദി ഫലാടം പൂവ തളിര മൂലഫലങ്ങൾ ഇവയോടുകൂടിയതുമായ സാഗസഞ്ചയം ചീരക്കൂട്ടവും സ്ഫുരൽ കാന്തി ശോഭിക്കുന്ന കാന്തിയോടും കൂടിയ കാർമുഖം ചാവിബ്രതി വില്ലും ധരിച്ചവളാകുന്നു. അപ്പൊ ദേവി വിശപ്പുകളെ ശമിപ്പിക്കുന്നതിന് വേണ്ടി വിശപ്പ് ദാഹം മരണം ജ്വരം എന്നിവ നശിപ്പിക്കുന്നതിനായി പൂവ് തളിര് മൂലങ്ങൾ ഫലങ്ങൾ എന്നിവയെ എന്തിയവളാകുന്നു, ചീരക്കൂട്ടത്തെ എന്തിയവളാകുന്നു ഇരിക്കുന്നവളാകുന്നു, കാന്തിയെ ജ്വലിപ്പിക്കുന്ന വില്ല് എന്നിവയെ ധരിച്ചവളുമാകുന്നു. ആ ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ അനുഗ്രഹവും കിട്ടും, അതുപോലെ അവർക്ക് വിശപ്പ് ദാഹം മരണം ജ്വരം ഇവ ഇല്ലാതാകും എന്ന് പറഞ്ഞാൽ ഈ ജന്മാന്തരകൃതമായി ശരീരം ഇല്ലാണ്ടാകില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, എന്നും കീർത്തിമാനായി തീരും. ഇനിയോ അടുത്തു നോക്കി. സഹാംബരി സീതാക്ഷി സൈവ ദുർഗ പ്രകീർത്തിത വിശോകാ ദുഷ്ടദമനി ശമനി ദുരിതാപദ ഉമാ ഗൗരി സതീ ചണ്ഡേ കാളികാസാഭി പാർവതി. ഈ സഹാംബരിയും സദാക്ഷി സദാക്ഷി ദേവിയുമാകുന്നു, ഇവൾ സഹാംബരിയാകുന്നു സദാക്ഷി ദേവിയാകുന്നു. സഹാംബരി സദാക്ഷി സൈവ ദുർഗാ പ്രകീർത്തിത സൈവ, ഈ ദേവി തന്നെ ദുർഗാ പ്രകീർത്തിത ദുർഗ എന്നും പറയപ്പെടുന്നു. സവിശോക ആ ദേവി ദുഃഖത്തോടു കൂടാത്തവളായും, വിശോക ദുഃഖത്തോടു കൂടാത്തവളായും, ദുഷ്ടദമനി ദുഷ്ടന്മാരെയും അസുരന്മാരെയും ദമിപ്പിക്കുന്നവളാ നശിപ്പിക്കുന്നവളായും, ദുരിതപദാം ശമനി അത്യാപത്തുകളെ നശിപ്പിക്കുന്നവളായും, ഉമാ ഗൗരി ഉമയും ഗൗരിയും സതീ ദേവിയും ചണ്ഡിക കാളിക ചണ്ഡികയായും കാളികയായും പാർവതിയവി പാർവതിയുമാകുന്നു. ഈ ദേവി സർവവുമാകുന്നു. ആ മഹാലക്ഷ്മി ആദ്യലക്ഷ്മി ഓരോന്നായി രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ദേവിമാരെല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ ദേവി തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്, നിങ്ങൾ ഏതേത് രൂപത്തിൽ ഏതേത് ഭാവത്തിൽ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ആചാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്നെ ഭജിച്ചാലും എന്നിൽ തന്നെ എത്തിച്ചേരും എന്ന് ഭഗവാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഏതേത് രൂപത്തിൽ നമ്മൾ ഭജിച്ചാലും ഏത് ദേവിയെ ഭജിച്ചാലും ഏത് രീതിയിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ സ്വാത്വികമായിക്കൊള്ളട്ടെ രജസമായിക്കൊള്ളട്ടെ തമോ ഗുണപ്രധാനമായിട്ടുള്ള ഏത് ആചാര സമ്പ്രദായങ്ങൾ സ്വീകരിച്ചാലും എത്തിച്ചേരുന്നത് ആ മഹാലക്ഷ്മിയായ ദേവിയുടെ അടുത്ത്, ആ ഏക ദേവിയുടെ അടുത്ത് തന്നെയായിരിക്കും. 17-ാമത്തെ നോക്കി. ശകാംബരി സ്തുവാധ്യായേ ജപൻ സംഭൂജയൻ നമൻ അക്ഷയമശ്നുദേ ശീഘ്രം അന്നപാനാമൃതം ഫലം. ശകാംബരി സ്തുവാൻ, ആ ശകാംബരി ദേവിയെ സ്തുതിക്കുന്നവനും ധ്യായേൻ ജപൻ ധ്യാനിക്കുന്നവനും ജപിക്കുന്നവനും, സംഭൂജയൻ വഴിപോലെ പൂജിക്കുന്നവനും, നമൻ നമസ്കരിക്കുന്നവനും ശീഘ്രം വേഗത്തിൽ അക്ഷയം നാശമില്ലാത്തതായ അന്നപാനാമൃതം അന്നാമൃതവും പാനാമൃതവുമായ ഫലം അശ്നുദേവ് ഫലത്തിൽ ലഭിക്കും. അവർക്ക് എല്ലാ അന്നപാനാദികളെയും ഈ ദേവിയെ ഇങ്ങനെ ശകാംബരി ദേവിയെ സ്തുതിക്കുകയും വേണ്ട വിധത്തിൽ പൂജിക്കുകയും സ്തുതിക്കുകയും ആരാധിക്കുകയുമൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ട വിധത്തിലുള്ള അന്നപാനാദികളെ മുടക്കം കൂടാതെ ലഭിച്ചുകൊണ്ടിരിക്കും. അവിടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഉണ്ടാകുകയേയില്ല ഈ ദേവി മഹാത്മ്യത്തിലൂടെ സ്തുതിച്ചുകൊണ്ടിരുന്നാൽ. ഭീമാപി നീലവർണാസ ദംഷ്ട്രദശനാഭാസുരാ വിശാലാലോചനാ നാരി വൃത്തപീനവയോധരാ ചന്ദ്രഹാസം ചടമരും ശിരപാത്രം ച ബിഭ്രതി ഏകവീരാ കാളരാത്രി സൈവോക്ത കാമദാസ്തുത. സ ആ ഭീമാദേവി, ആ ഭീമാ ഭീമാദേവി
ഭീമാഭി അത് ഭയങ്കര രൂപിണിയാണെങ്കിലും ഭീമാഭി ഭയങ്കര രൂപിണിയാണെങ്കിലും നീലവർണ നീലവർണത്തോടുകൂടിയവളും ദംഷ്ട്രദശന ബാസുര ദംഷ്ട്രങ്ങളെ കൊണ്ടും ദന്തങ്ങളെ കൊണ്ടും ശോഭിക്കുന്നവളും ബാസുരയായിട്ടുള്ളവളും വിശാല ലോചന വിസ്തീർണങ്ങളായ നേത്രങ്ങളോടുകൂടിയവളും വിശാല ലോചന നേത്രങ്ങളോടുകൂടിയവളും വൃത്തവീനഭയോധര വൃത്തങ്ങളായി തടിച്ചിരിക്കുന്ന സ്ഥലങ്ങളോടുകൂടിയവളും നാരി സ്ത്രീരൂപത്തോടുകൂടിയവളുമായവള് ചന്ദ്രകാസം ഡമരു ഖഡ്ഗത്തെയും ഡമരു എന്ന ആയുധത്തെയും ശിരച്ച പാത്രം ച ശിരസിനെയും പാനപാത്രത്തെയും വിഭ്രതി ധരിച്ചവളാകുന്നു. സ ഏവ ഏകവീര ആ ദേവി തന്നെ ഏകവീര എന്നും കാളരാത്രി എന്നും ഉക്ത പറയപ്പെടുന്നു. കാളരാത്രി എന്നും പറഞ്ഞ സ്തുതിക്കപ്പെട്ടാൽ കാമത എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നവളാകുന്നു. ആ ദേവി ആ ഏകവീര എന്നും കാളരാത്രി എന്നൊക്കെ പറയപ്പെടുന്ന ആ ഭീമാദേവി വേണ്ട രീതിയിൽ സ്തുതിക്കുകയാണെങ്കിൽ അവൾ എല്ലാ സുഖത്തെയും നൽകുന്നവളാകുന്നു. സർവവിധ കാമങ്ങളെയും നൽകുന്നവളാകുന്നു. എല്ലാവിധ ആഗ്രഹങ്ങളെയും സാധിക്കുന്നവളാകുന്നു. തേജോ മണ്ഡല ദുർദർശ ഭ്രാമരേ ചിത്രകാന്തി ചിത്രാനുലേപനാ ദേവി ചിത്രാഭരണഭൂഷിത ചിത്രാഭ്രമരപാണീസ മഹാമാരീതികീയതേ. ആ ഭ്രാമരീ ദേവി നമ്മൾ കണ്ടു ഭ്രാമരി. ആ ഭ്രാമരീ ദേവി തേജോ മണ്ഡല ദുർദുഷ കാന്തി സമൂഹം കൊണ്ട് തടുക്കാൻ പാടില്ലാത്തവളും ചിത്രകാന്തി ഭേർ അനേക നിറത്തിലുള്ള കാന്തിയോടുകൂടിയവളും ചിത്രാനുലേപന പല വിധത്തിലുള്ള കുറുക്കൂട്ടുകളെ ധരിച്ചിരിക്കുന്നവളും ചിത്രാഭരണ ഭൂഷിത നാനപ്രകാരത്തിലുള്ള ആഭരണങ്ങളെ അണിഞ്ഞിരിക്കുന്നവളും ചിത്ര ഭ്രമരപാണി കയ്യിൽ അനേക വർണ്ണ വിശിഷ്ടങ്ങളായ വണ്ടിനെ ധരിച്ചിരിക്കുന്നവളുമാകുന്നു ആ ബ്രാഹ്മണി ദേവി മഹാമാരി ദേവിയെ മഹാമാരി എന്നും പറയപ്പെടുന്നു. കയ്യിൽ വണ്ടിനെ ധരിച്ച് അനേക നിറത്തോട് കാന്തിയോടുകൂടി പല വിധത്തിലുള്ള കുറുക്കൂട്ടുകളെ ധരിച്ച് നാനാപ്രകാരത്തങ്ങളിൽ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിരിക്കുന്ന ആ ബ്രാഹ്മണി ദേവി മഹാമാരി എന്നും അറിയപ്പെടുന്നു. ഇത്തേതാ മൂർത്തയോ ദേവ്യാ വിഖ്യാത വസുധാദിവ ജഗന്മാതു ചണ്ഡികായ കീർത്തിത കാമധേനവ. വസുധാദിവ അല്ലയോ രാജാവേ, ജഗന്മാതു ലോകമാതാവായ ചണ്ഡികാദേവി ആ ചണ്ഡികാദേവിയുടെ കാമധേനവ ഇഷ്ടങ്ങളെയെല്ലാം കൊടുക്കുന്നവർ എന്ന് കീർത്തിത കൊണ്ടാടപ്പെട്ടവരായ ഏവാമൂർത്തയ ഈ മൂർത്തികൾ ഇത് വിഖ്യാത ഇങ്ങനെ വർണ്ണിക്കപ്പെട്ടു. ഹേ രാജാവേ, ലോകമാതാവായ ചണ്ഡികയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള മൂർത്തികളെയാണ് ഞാനിപ്പോൾ വിവരിച്ചു തന്നത്, ഇങ്ങനെ വർണ്ണിച്ചു തന്നത്. ആ മൂർത്തികളെ എന്നാൽ വർണ്ണിക്കപ്പെട്ടു തന്നിരിക്കുന്നു. വ്യാഖ്യാനം ദിവ്യമൂർത്തിനാം അഭീഷ്ടഫലദായകം തസ്മാ സർവപ്രയത്നേന ദേവീ ജപം നിരന്തരം. ഇതം ഈ ആഖ്യാനം പരമം രഹസ്യം അത്യന്തം രഹസ്യമാകുന്നു. അതെ, ഇതം രഹസ്യം പരമം നവാജ്യം കസ്യചിത്വയാ വ്യാഖ്യാനം ദിവ്യമൂർത്തിനാം അഭീഷ്ടഫലദായകം. ഇതം ഈ ആഖ്യാനം പരമമാണ്, വളരെ രഹസ്യമാണ്. ഇതം രഹസ്യം പരമം, ഇത് വളരെ രഹസ്യമാണ്. നവാജ്യം കസ്യചിത്വയാ ആ പരമരഹസ്യമായത് ത്വയാ കസ്യചിത് നിന്നാൽ ആരോടും വാജ്യന പറയപ്പെടാവുന്നല്ല. ഈ രഹസ്യം നീ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. സ്വയം അവാഹിത ഭവാൻ തന്നെ ഏകാഗ്രചിത്തനായിട്ട് ദിവ്യമൂർത്തിനാം ആഖ്യാനം ആ ദിവ്യമൂർത്തികളുടെ ആഖ്യാനത്തെ പിന്നെയും പിന്നെയും പാഠം ചെയ്താലും ഞാനീ പറഞ്ഞു തന്നിട്ടുള്ള രഹസ്യത്തെ നിങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക, മറ്റാർക്കും പറഞ്ഞു കൊടുക്കാറില്ല.
വീണ്ടും വീണ്ടും പഠിക്കുക. കാരണം എന്താ, വ്യക്തി വ്യക്തിയോടാ പറയുക. അപ്പോൾ ഇവിടെ വ്യക്തിപുഷ്ടിയാണ്, സമൂഹ പുഷ്ടിയല്ല ഇവിടെ ഉദ്ദേശിക്കുക. ദൈവീ മഹാത്മ്യം ഓരോ വ്യക്തിയെയും നന്നാക്കാനുള്ളതാണ്. സമൂഹത്തെ മൊത്തം ഓരോ വ്യക്തികളും നന്നായാൽ സമൂഹം നന്നായിക്കൊള്ളൂ എന്നുള്ളതാണ്. ആദ്യം സമൂഹം നന്നാവട്ടെ, എന്നിട്ട് ഞാൻ നന്നാവാം എന്ന് നമ്മുടെ ദർശനം പറയാറില്ല. നമ്മുടെ ദർശനം പറയുന്നത് ഓരോ വ്യക്തികളും സ്വമേധയാ നന്നാവുക, അപ്പോൾ അതിലൂടെ സമൂഹം നന്നായിക്കൊള്ളൂ എന്നാണ്. സമൂഹം ആദ്യം നന്നായിട്ട് ഞാൻ നന്നാവാം, നീ നന്നാവുക, എന്നിട്ട് ഞാൻ നന്നാവാം എന്നല്ല, ഞാൻ നന്നാകാം എന്നിട്ട് അതേപോലെ നിങ്ങളും നന്നാവൂ എന്നാണ് നമ്മുടെ ദർശനം പറയുക. ഇവിടെ ദേവി പറയുന്നത്, അതാ ദേവി മഹാൻ മഹർഷി പറഞ്ഞതാണ്, ഞാൻ ദേവിയെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇത് നീ വീണ്ടും വീണ്ടും വ്യാഖ്യാനം ചെയ്ത് നീ ഇത് പഠിക്കുക, മറ്റാർക്കും പറഞ്ഞു കൊടുക്കേണ്ട രഹസ്യമാണ്. കാരണം നീ നന്നായി കഴിഞ്ഞാൽ ആവശ്യമുള്ള ശിഷ്യന്മാർ വന്നോളും, അപ്പോൾ പറഞ്ഞു കൊടുക്കാനും കഴിയും. അതുവരെ നീ ഇത് നീ തന്നെ പഠിക്കുക, വ്യാഖ്യാനം ചെയ്യുക എന്ന്. തസ്മാ സർവപ്രയത്നേന ദേവീം ജപ നിരന്തരം സപ്തജന്മാർജിതൈർഘോരൈ ബ്രഹ്മഹത്യാസമൈരവി നാമമാത്രേണ മന്ത്രാണാം മുച്ഛിതേ സർവകിൽ വിഷയ. തസ്മാൽ മേൽ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് സർവപ്രയത്നേന, വളരെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ പോലും നിരന്തരം എല്ലായ്പ്പോഴും ദേവീ ജപം, ദേവിയെ ഉദ്ദേശിച്ച് ജപിച്ചാലും വളരെയധികം തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എങ്കിലും, വളരെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഇത് ദേവിയെ ഉദ്ദേശിച്ച് എല്ലായ്പ്പോഴും ദേവിയെ ഉദ്ദേശിച്ച് ഇങ്ങനെ ജപിച്ചാലും മന്ത്രാണാം ഈ രഹസ്യ മന്ത്രത്രയങ്ങളുടെ പാഠമാത്രേണ പാരായണം കൊണ്ട് മാത്രം, ഈ രഹസ്യത്രയങ്ങൾ പാരായണം ചെയ്ത ആൾ കൊണ്ട് മാത്രം സപ്താജന്മാർജിതൈ മുമ്പിൽ 7 ജന്മങ്ങൾ കൊണ്ട് സമ്പാദിക്കപ്പെട്ടവയും ഘോരൈ കഠിനങ്ങളും ബ്രഹ്മഹത്യാസമയ ബ്രഹ്മഹത്യയോട് തുല്യങ്ങളായ സർവകിൽ വിഷയവി എല്ലാ പാപങ്ങളിൽ നിന്നും മുച്ചിതേ മോചിക്കപ്പെടുന്നു. അല്ലയോ രാജാവേ, മേൽപ്പറഞ്ഞ കാരണങ്ങൾ വളരെ രഹസ്യപ്പെട്ട ദേവിയെ ഉദ്ദേശിച്ച് ജപിച്ചാലും ഈ രഹസ്യത്രയ മന്ത്രങ്ങളുടെ പാരായണം കൊണ്ട് മാത്രം 7 ജന്മങ്ങളിൽ സമ്പാദിക്കപ്പെട്ട കഠിനമായ ബ്രഹ്മഹത്യക്ക് തുല്യമായ സകല പാപങ്ങളെയും മോചിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ രഹസ്യത്രയം ദിവസം ജപിക്കുന്നത് പോലും നല്ലതാണ്. അപ്പൊ ദേവി മഹാത്മ്യം മുഴുവൻ ജപിച്ചാലുള്ള കാര്യം എന്ന് ആലോചിച്ചു നോക്കൂ. 25-ാമത്തെ അവസാന ശ്ലോകമാണ് ദേവി മഹാത്മ്യത്തിന്റെ ആ പാഠത്തിന്റെ. ദേവ്യാധ്യാനം മയാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മഗത് തസ്മാ സർവപ്രയത്നേന സർവകാമഫലപ്രദം. തസ്മാൽ അതുകൊണ്ട് ഗുഹ്യാൽ ഗുഹ്യതരം രഹസ്യത്തിൽ വച്ച രഹസ്യമായത്, രഹസ്യത്തിൽ വച്ച ഏറ്റവും രഹസ്യം ഒന്ന് രഹസ്യമാണ്, അതിൽ പോലും രഹസ്യമായി സൂക്ഷിക്കേണ്ടതായ മഹത്തായ സർവകാമഫലപ്രദം ധർമാർത്ഥ കാമമോക്ഷങ്ങളെ കൊടുക്കുന്നതായിരിക്കുന്ന ദിവ്യാധ്യാനം, ശ്രീ ചണ്ഡികാദേവിയുടെ ധ്യാനത്തെ മായാ സർവപ്രയത്നം എന്നാൽ പണിപ്പെട്ട് ഖ്യാതം നിനക്കായിക്കൊണ്ട് പറയപ്പെട്ടു. രഹസ്യത്തിൽ രഹസ്യമായിരിക്കുന്ന ഇത് വളരെ പ്രയാസപ്പെട്ട് വളരെ പടിപെട്ട് ഞാൻ നിനക്കായി ഉപദേശിച്ചു തന്നിരിക്കുന്നു. നീ ഇത് വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ച് വീണ്ടും വീണ്ടും ജപിച്ച് ദേവിയുടെ അനുഗ്രഹം നേടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഋഷി ഇവിടെ ദേവി മഹാത്മ്യം അവസാനിപ്പിക്കുകയാണ്. തന്ത്രോക്തം മൂർത്തി രഹസ്യം സമാപ്തി. അങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. ഏതസ്യ സ്ത്വം പ്രസാദേന സർവമാന്യോ ഭവിഷ്യസി സർവരൂപമയീ ദേവി സർവം ദേവിമയം ജഗത് അതോഹം വിശ്വരൂപാന്തം നമാമി പരമേശ്വരി. ഇതേ രഹസ്യത്രയേ മൂർത്തിരഹസ്യം. അനേന ദേവീ മാഹാത്മ്യ പാരായണേന ഭഗവതീ ശ്രീ ചണ്ഡികാ പ്രിയതാം ഓം ശ്രീ ജഗദാർപ്പണമസ്തു. അങ്ങനെ ഇന്ന് നമ്മളുടെ ദേവീ മാഹാത്മ്യം ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് കുറേ ദിവസങ്ങളായി നമ്മൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരുന്ന ദേവീ മഹാത്മ്യത്തിൻ്റെ കഥ മുഴുവൻ ഇവിടെ ഇന്ന് തീരുകയാണ്. ഈ ദേവീ മഹാത്മ്യം എല്ലാവരും അർത്ഥമറിഞ്ഞ് പഠിച്ച് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന ഒരൊറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് ഇതേപോലെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് എല്ലാവരും കേൾക്കുക. ദേവീ മഹാത്മ്യത്തിൻ്റെ ഗ്രന്ഥം തുറന്നു വച്ചിരുന്ന് ഇത് കേൾക്കുക. ചില പാഠങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം.
ചില ശ്ലോകങ്ങളിൽ വ്യത്യാസം ഉണ്ടാവാം. അതെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഗ്രന്ഥമേതാണോ ആ ഗ്രന്ഥത്തെ തന്നെ ജപിക്കുക. ഇത് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള ഒരു സൂചകമായി ഉപയോഗിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം എല്ലാവരും നേടുക. നമുക്ക് ഇത്രയും നാൾ നമ്മൾ പറഞ്ഞ ഈ വ്യാഖ്യാനവും ഈ ദേവി മാഹാത്മ്യത്തിൻ്റെ വ്യാഖ്യാനവുമെല്ലാം ഞാൻ പറഞ്ഞതല്ല, എൻ്റെ നാവിലൂടെ ദേവി പറയിപ്പിച്ചതാണ്, എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് എൻ്റെ നാവിലൂടെ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഖ്യാനവും ഈ ജപവും എല്ലാം ഞാൻ ദേവിക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇതം പൂർവം പ്രാണബുദ്ധിദേഹധർമാധികാരത ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യാവസ്ഥാസ്തു മനസാ വാചാ കർമ്മണാം ഹസ്താഭ്യാം പദ്ഭ്യാം ഉദരേണ ശിശജ്ഞാ യസ്മൃതം യദുക്തം യത്കൃതം സത്സർവം ദേവ്യാർപ്പണം ഭവതു സ്വാഹ. സാധുവാ സാധുവാ കർമ്മ യദ്യദാചരിതം മയാ തസ്സർവം കൃപയാ ദേവി ഗ്രഹണാരാധനം മമ. ഓം തസ്സത് ബ്രഹ്മാർപ്പണമസ്തു. ഓം നമഃചണ്ഡികായൈ. ഇങ്ങനെ നമ്മൾ കുറേ ദിവസങ്ങളായി ഈ ദേവി മഹാത്മ്യമൊക്കെ ഇങ്ങനെ പറയുകയും ഈ ശ്ലോകങ്ങളെല്ലാം ചൊല്ലുകയും അതിൻ്റെ അർത്ഥം എനിക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ ലളിതമായി പറയാൻ ശ്രമിക്കുകയും ചെയ്തു. കൂടുതൽ വിശാലമായി ഇനിയും ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനെ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ദേവി മഹാത്മ്യത്തിലും അതിൻ്റെ ജപത്തിലും അതേപോലെ ഈ പറഞ്ഞ വ്യാഖ്യാനങ്ങളിലുമൊക്കെ എനിക്ക് ഒരു പങ്കുമില്ല. കാരണം എൻ്റെ നാവിലൂടെ അത് ദേവി നിങ്ങൾക്കായി നൽകിയതാണ്. അതേപോലെ എൻ്റെ ഗുരുക്കന്മാർ എൻ്റെ നാവിലൂടെ അത് നിങ്ങൾക്കായി നൽകിയതാണ്. അത് ഞാൻ ഒരു മാധ്യമമായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാനിവിടെ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ശരീരം ഇതിനൊരു ഉപകരണമായി മാറിയെങ്കിലും ഈ ശരീരം കൊണ്ട് എന്തെങ്കിലും അറിയാത്ത പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ദേവിയുടെ മുന്നിൽ ക്ഷമാപണം ചെയ്തുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ക്ഷമാപ്രാർത്ഥന ജപിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ദേവി മഹാത്മ്യം ജപിച്ചു കഴിയുമ്പോൾ എല്ലാവരും ഈ ക്ഷമാപ്രാർത്ഥനയും അതുപോലെ ഈ ജപസമർപ്പണവും ചെയ്യുന്നതും വളരെ നല്ലതാണ്. ക്ഷമാപ്രാർത്ഥന. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയാ ദാസോയമിതി മാം മത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യത് പൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു മേ. അപരാധശതം കൃത്വ ജഗദംബേദി ചോചരേ യാഗതീം സമാപ്നോതി നദാം ബ്രഹ്മാദയാസുരാഃ. സപരാധേസ്മി ശരണം പ്രാപ്തസ്ത്വാം ജഗദംബികേ ഇദാനിമനുഗമ്യോഹം യദേച്ഛസി തദാ കുരു. അജ്ഞാന ദുസ്മൃതേർഭ്രാന്ത്യാ യന്നൂനമധികം കൃതം തത്സർവം ക്ഷമ്യതാം ദേവി പ്രസീദ പരമേശ്വരി. കാമേശ്വരി ജഗന്മാതാ സച്ചിദാനന്ദ വിഗ്രഹേ ഗ്രഹാണാർത്ഥമിമാം പ്രീത്യ പ്രസീദ പരമേശ്വരി. ഗുഹ്യാദി ഗുഹ്യ ഗോപ്ത്രീത്വം ഗ്രഹാണാസ്മത്കൃതം ജപം സിദ്ധിർഭവതു മേ ദേവി ത്വത്പ്രസാദാ സുരേശ്വരി. മേ ദേവി. ഓം ശ്രീം ദുർഗാർപ്പണമസ്തു. ഓം നമഃചണ്ഡികായൈ. അല്പം നാമം ജപിച്ചിട്ട് നമുക്ക് ഈ ദേവി മഹാത്മ്യം ഇന്നിവിടെ അവസാനിക്കുകയാണ്. നാളെ ഈ വൈകിട്ട് 8 മണിക്ക് ഇന്നിപ്പോൾ അല്പം നേരത്തെയാണ് തുടങ്ങിയത്.
രാമായണം ആയിരിക്കും ഉണ്ടാകുക. അതുപോലെ 5 മണിക്കും 8 മണിക്കും രാമായണം തന്നെ ആരംഭിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. 5 മണിക്ക് രാമായണം നിലവിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അത് 8 മണിക്കും കൂടെ ഉണ്ടാകും. അപ്പോൾ ദിവസവും 2 പ്രാവശ്യം ഇനി മുതൽ രാമായണം, അധ്യാത്മ രാമായണത്തിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഭഗവാനെ അപ്പോൾ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് അവസാനിക്കാം. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രീ നാരായണ എൻ്റെ ദേവി.